ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മൈ വില്ലേജ് എന്നാണ് എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിൻ്റെ പേര്. എൻ്റെ വില്ലേജിലെ വിശേഷങ്ങളും കാഴ്ചകളും നിങ്ങളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അതോടൊപ്പം എല്ലാവരുടെ കട്ട സപ്പോർട്ടും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് വിഷ്ണു എന്നാണ്. എൻ്റെ നാട് മോറ്റുകയാണ്, എറണാകുളം ജില്ലയിൽ തന്നെയാണ്. നമ്മുടെ ഇടുക്കിയോട് ചേർന്ന് കിടക്കുന്ന ബ്യൂട്ടിഫുൾ പ്ലേസ്. നമ്മൾ ഇപ്പോൾ പോകുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ശൂലം വെള്ളച്ചാട്ടത്തിലേക്കാണ്. അവിടെ നിന്നുള്ള വെള്ളം വരുന്നതാണ് ഈ കാണുന്നത്. ചെറിയ സൗണ്ടും ഇവിടെ നിന്നാൽ കേൾക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നമ്മുടെ ശൂലം വെള്ളച്ചാട്ടത്തിലങ്ങ് പോയേക്കാം. കമോൺ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന അടിപൊളി വഴിയാണ്. വല്ലാത്തൊരു അടിപൊളി നല്ലൊരു കൂൾ മൂഡാണ് ഗൈസ് ഇതിൽ ഇങ്ങനെ പോകുമ്പോൾ. ഇത് വലിയ ഫോറസ്റ്റ് ഒന്നും അല്ല കേട്ടോ, ഇതൊരു നല്ലൊരു വില്ലേജ് ഏരിയ ആണ്. അതിൻ്റേതായ എല്ലാ പോസിറ്റീവ് വൈബ്സും ഇവിടെ ഉണ്ട്. നമ്മളിതാ വെള്ളച്ചാട്ടത്തിനോട് ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം. നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന വഴിയാണ്, പക്ഷേ ട്വിസ്റ്റ് നിറഞ്ഞ വഴിയാണെന്ന് തോന്നുന്നു. ഇനി നമുക്ക് പോയി നോക്കാം. ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മുടെ മോറ്റ് വില്ലേജിലുള്ള ശൂലം വെള്ളച്ചാട്ടം. ഇത് വലിയ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല, എങ്കിലും കാണാൻ അതിമനോഹരമായ സ്ഥലമാണ്. വന്നു കഴിഞ്ഞാൽ കൂൾ മൂഡായിട്ട് പോകാം. ഇവിടെ കുറേ പിള്ളേർ വന്ന് ചാട്ടവും കളിയെല്ലാം ഉണ്ട്. കാണാനും ആസ്വദിക്കാനും നല്ല രസമാണ്. പിള്ളേരും ഒന്ന് പൊളിക്കുകയാണ് ഗൈസ്. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ മേളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ നമുക്കൊന്ന് കാണാമല്ലോ, അതെടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി സ്ഥലമാണ് ഗൈസ്. വന്നു കഴിഞ്ഞാൽ കൂളായിട്ട് പോകും. ഇത് നമ്മുടെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ് ഫ്രണ്ട്സ്. നമ്മുടെ വെള്ളച്ചാട്ടത്തിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്. അടിപൊളി പ്ലേസാണ്. ചാട്ടത്തിലൊന്ന് പോയി ചാടിയാലോ? Come on.
നമ്മളിതാ വെള്ളത്തിലൊക്കെ അടിപൊളിയായിട്ട് ചാടിയിട്ട് ഇതിൻ്റെ ഉത്ഭവം എന്താണെന്ന് അറിയണ്ടേ? നമുക്കതൊന്ന് പോയി നോക്കാം. നമ്മളിതിലൂടെ ഇങ്ങനെ വന്ന് കയറി ഇതിലൂടെ ഇങ്ങനെ പോവാണ്. നമുക്ക് പോകേണ്ടത് ഈ വഴിയാണ്. ഈ വഴി മേളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം. നമ്മളിതാ കയറി വന്ന വഴിയാട്ടോ കാണുന്നേ. ഇങ്ങനെ മേളിലേക്ക് പോകണം. ഓ ഗൈസ്, നമ്മളിതാ വെള്ളച്ചാട്ടത്തിൻ്റെ മുകൾഭാഗത്തെത്തി. അതായത് ഇതിൻ്റെ ഉറവിടം. ഇറ്റ്സ് എ ബ്യൂട്ടിഫുൾ പ്ലേസ്. വേറൊരു ലോകമെന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയ്ക്കും ബ്യൂട്ടിഫുൾ.